നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോയിലേക്ക് ഇന്ന് നമുക്ക് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാം. 1 കിലോ ചിക്കൻ വാങ്ങിയതാണ്. നമുക്ക് വരഞ്ഞു കൊടുക്കാം. ഷോപ്പിൽ നിന്ന് വരഞ്ഞ് മേടിച്ചിട്ടില്ല, ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ തന്തൂരി ചിക്കൻ മസാല എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ തൈര് ഒഴിച്ച് കൊടുക്കാം. 100 ഗ്രാം തൈരുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർക്കണം. 1 ടീസ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും വേണ്ടി വരും. പിന്നെ മെയിനായിട്ടുള്ളത് തന്തൂരി ചിക്കൻ പൗഡർ 1 ടേബിൾ സ്പൂൺ ഇട്ട് 1.5 കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇനി നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കളറ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കൂടി മുളക് പൊടി. നല്ലപോലെ അടുത്ത് നമുക്ക് ചിക്കന് പുരട്ടി കൊടുക്കണം. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ പുരട്ടി കൊടുക്കാം. വരഞ്ഞ വരവില്ലെല്ലാം ചിക്കനിൽ മസാലയെല്ലാം പുരട്ടി കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ബൗളിൽ എടുത്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് അടച്ചു വെക്കാം. 2 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് തുറന്ന് ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ട് 2 മണിക്കൂറായി. ഇനി നമുക്ക് കുക്കറിൽ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു പാത്രം എടുക്കണം. കുക്കറിൻ്റെ തട്ടായത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കണം. കുക്കറിൽ 2 വിസിൽ വരുത്തണം. കുക്കറിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ച് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്യുക. ഗ്യാസ് കത്തിച്ച് ഇനി നമുക്ക് കുക്കർ വെച്ച് കൊടുക്കാം. ഇനി 2 വിസിൽ വരണം. രണ്ട് വിസിലായി കഴിഞ്ഞ് നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. ഇനി കുക്കർ തണുക്കുമ്പോൾ നമുക്ക് കുക്കർ തുറക്കാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കുക്കർ തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ വേവിച്ചെടുക്കണം, നല്ല രസമുള്ളൂ. അല്ല പിന്നെ ഉള്ളു പോവില്ല. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ എടുത്ത് നോൺ സ്റ്റിക്കിൽ വെച്ച് കൊടുക്കാം. നമ്മളെ ചിക്കൻ പീസ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് നമുക്ക് ഗീ പുരട്ടി കൊടുക്കാം.
തന്തൂരി ചിക്കൻ കരിഞ്ഞിട്ട് കാണണം, അതാ മെയിൻ. അപ്പോൾ നമുക്കൊന്ന് കരിച്ചെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് നോക്കാം. घी तटी കൊടുക്കാം. ഈ ഭാഗത്തും കൂടി घी പരത്തി കൊടുക്കാം. നമുക്ക് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ആയാലും നല്ലതാണ്. ഇനി ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. ഈ ഭാഗമായെന്ന് നോക്കാം. ഈ ഭാഗം നന്നായിട്ടുണ്ട്. അതൊന്ന് ഉള്ളിലൊന്ന് തട്ടട്ടെ. ഇനി നമുക്കൊരു ഐഡിയ ചെയ്യാനുണ്ട്. ചിക്കന് നല്ല മണം വേണ്ടേ തന്തൂരി ചിക്കന്? അതിനു വേണ്ടി അടുത്ത പരിപാടി ഇനി നമുക്ക് ചിക്കൻ മാറ്റി വെക്കാം. നോൺ സ്റ്റിക്കിൻ്റെ അടുത്ത് നമുക്ക് കൊയില, നമ്മളങ്ങ് കരിക്കട്ടാന്ന് പറയില്ലേ, ഇതൊന്ന് കത്തിക്കണം. ഇത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല പുക വരും. പുകയാണ് നമുക്ക് മെയിൻ വേണ്ടുന്നത്. ഗ്യാസ് ഓഫ് ചെയ്യുക. പുകയ്ക്ക് വേണ്ടി ഞാൻ ഈ വാട്ടി തന്നെ വെച്ചു. ഇനി നമുക്ക് പിന്നെ നടുക്ക് വെച്ച് കൊടുക്കണം. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കണം. 5 മിനിറ്റായി. ഇനി തുറന്ന് നോക്കാം. നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നിയും കൂടി ഉണ്ടാക്കാം. അതുവരെ അടച്ചു വെക്കാം. നമുക്ക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടി 3 പച്ചമുളക്, പുതിന, ഇത്രയും മല്ലിയില, ഒരു കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളിൻ്റെ അല്ലി, പിന്നെ ഇത്രയും തേങ്ങ, ഇതെല്ലാം കൂടി നമുക്ക് അരച്ചു കൊണ്ടുവരണം. ജാറിലേക്ക് ഇടാം. നമുക്ക് അധികം എരിവൊന്നും വേണ്ട. ചിക്കന് അങ്ങനെ എരിവ് ഉണ്ടാവും. അടുത്ത് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണം. അധികം വേണ്ട.
കുറച്ച് പുളി വേണമല്ലോ, പുളി ടേസ്റ്റ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് കൊണ്ടുവരണം. അരഞ്ഞിട്ടില്ല, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ അരച്ചെടുത്ത് നമ്മൾ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചട്നീൻ്റെ കൂടെ ഇത് തന്നെയാണ് വലിയ വലിയ ഹോട്ടലിലും കിട്ടുന്നത്, നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. ഈ ചിക്കൻ പീസ് എടുത്ത് ഈ ചട്നിയിൽ തൊട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ലൈക്ക് ഇങ്ങനെയുള്ള ഒന്ന് തൊട്ടാൽ മതി, ലൈക്കാവും. ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.